ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കൻ തയ്യാറാക്കിയാലോ? വെൽക്കം ടു കോഫി കഫേ ഒഫീഷ്യൽ അഷ്ടമി. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള മസാല റെഡിയാക്കാനായിട്ട് അതിലൊരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. 1 ടേബിൾ സ്പൂൺ സോയാ സോസും 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരോ അല്ലെങ്കിൽ വിനീഗറോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ 500 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലാവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ, 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പൗഡർ. ഞാൻ പൗഡറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പേസ്റ്റ് ഉള്ളവർക്ക് പേസ്റ്റും യൂസ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനാണ്, അതിലേക്ക് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മസാല നമുക്കിതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്രൈ ചെയ്യാനായിട്ട് പാൻ അടുപ്പത്തിൽ വെച്ചിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കാം. എണ്ണ ചൂടാവുമ്പോൾ ചിക്കൻ നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. ചിക്കൻ ഫ്രൈ ചെയ്ത അതേ പാനിൽ തന്നെ 1 ടേബിൾ സ്പൂൺ ഗാർലിക്കും 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ, 4 പച്ചമുളകാണ് ചെറുതായിട്ട് കട്ട് ചെയ്തത്, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ 1/2 കപ്പ് ഒനിയനാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്യാപ്സിക്കം 1/2 കപ്പ് വീതമാണ് എടുത്തിരിക്കുന്നത്. 1/2 കപ്പ് ഗ്രീൻ ക്യാപ്സിക്കം, 1/2 കപ്പ് റെഡ് ക്യാപ്സിക്കം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെജിറ്റബിൾസ് ഒന്ന് നല്ലോണം ഒന്ന് ഹാഫ് കുക്ക് ആകുമ്പോൾ നമുക്ക് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസ്,
1 ടീസ്പൂൺ ചില്ലി സോസും കൂടെ ആഡ് ചെയ്യാം. one tablespoon ടൊമാറ്റോ സോസ്. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് സോസും വെജിറ്റബിൾസും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് 1 കപ്പ് വെള്ളത്തിൽ ഞാൻ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ മിക്സ് ചെയ്തതാണ്, ചൂടുവെള്ളത്തിലാണ്. അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സ്പ്രിംഗ് ഒനിയനും കൂടെ ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ കസ്തൂരി മേത്തി ആഡ് ചെയ്യാം. ഈ കസ്തൂരി മേത്തി ഇടുന്നത് നല്ലൊരു ഫ്ലേവർ കിട്ടാനും നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കസ്തൂരി മേത്തി യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കൻ തയ്യാറായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നത് വരെ ബൈ.